വിശ്വാസം നിറഞ്ഞ വൈദികരെ സമർപ്പിതരെ മാതാപിതാക്കളെ സഹോദരി സഹോദരിമാരെ ചെറുപ്പക്കാരെ കുഞ്ഞുങ്ങളെ കതോലിക്ക സഭ ഇന്ന് ഭർത്താവീശ്വരം ശിഹായുടെ ധനഹാ തിരുനാൾ ആഘോഷിക്കുകയാണ്. കേരള സഭയിൽ ഇത് പിണ്ടുകുത്തി തിരുനാളായിട്ട് രാക്കളി തിരുനാളായിട്ട് ആഘോഷിക്കപ്പെടുന്നു. പിണ്ടുകുത്തി തിരുനാളിൻ്റെ രാക്കളി തിരുനാളിൻ്റെ ധനഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഞാൻ ഏവർക്കും ആശംസിക്കുന്നു. ഈ തിരുനാള് എല്ലാ തിരുനാളുകളെയും ഉൾക്കൊള്ളുന്ന ഒരു തിരുനാളാണ്. വളരെയേറെ പ്രധാനപ്പെട്ട ഒരു ആഘോഷമാണ്, ആരാധനക്രമപരമായിട്ടുള്ള ആഘോഷമാണ് ധനഹാ തിരുനാള്. ധനഹ എന്ന വാക്കിൻ്റെ അർത്ഥം ഉദയം, വെളിപാട്, മാനിഫെസ്റ്റേഷൻ തുടങ്ങിയവയാണ്. ഈ അർത്ഥങ്ങളെല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ നമ്മളിൽ യാഥാർത്ഥ്യമാകാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇന്ന് തിരുസഭ നമുക്ക് നമ്മുടെ വിചിന്തനത്തിനായിട്ട്, നമ്മുടെ വിശുദ്ധീകരണത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന വായനകൾ, സംഖ്യയുടെ പുസ്തകം, യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം, അതുപോലെ തന്നെ പൗലോസിഹ തീത്തോസിൻ്റെ ലേഖനം, മത്തായിയുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം 1 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ അധ്യായം വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ തന്നെ ആകെ തുകയാണ്, സുവിശേഷത്തിൻ്റെ ആകെ തുകയാണ്. വിശുദ്ധ ഗ്രന്ഥം നമുക്കറിയാം, ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങളാണ്. ആ പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്ന തിരുവചനങ്ങളാണ്. ആ തിരുവചനങ്ങളെല്ലാം ഇവിടെ വളരെ സമഗ്രമായിട്ട്, വളരെ സമ്മിക്കായിട്ട് നമുക്ക് നൽകിയിരിക്കുകയാണ്. അതായത് സുവിശേഷത്തിൻ്റെ 3-ാമത്തെ അധ്യായത്തിലെ സ്നാപക യോഹന്നാനെ കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. സ്നാപകനെ കുറിച്ച് പറയുക, അവസാനത്തെ പ്രവാചകനാണ്. അതുപോലെ തന്നെ വരാനിരിക്കുന്ന ഏലിയായാണ്. സ്നാപകൻ്റെ വസ്ത്രധാരണവും ജീവിത രീതിയുമെല്ലാം നമ്മെ കാണിക്കുക അവൻ യഥാർത്ഥ ഏലിയ ആണ് എന്നുള്ളതാണ്. വരാനിരിക്കുന്നവൻ കർത്താവാണ്, ഈശോയാണ്, ദൈവമാണ്. ആ വരാനിരിക്കുന്നവനിലേക്ക് എല്ലാവരെയും നയിക്കുന്ന ദൗത്യമാണ് സ്നാപകന് ഉണ്ടായിരുന്നത്. യോഹന്നാൻ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപ എന്നാണെങ്കിൽ, സ്നാപകൻ എന്ന വാക്കുകൊണ്ട് അവൻ്റെ ഒരു സർനെയിം പോലെയാണ്, അവൻ ചെയ്യുന്ന ശുശ്രൂഷയാണ്, മാമുദിസ മുക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ കൃപയ്ക്ക് ഉണ്ടായിരുന്നത്. സ്നാപകൻ ധരിച്ച വസ്ത്രം അത് എലിയായുടെ തന്നെ വസ്ത്രമാണ്. അതുപോലെ തന്നെ അരിയിൽ തോൽവാർ ധരിച്ചിരുന്നു എന്ന് പറയുമ്പോൾ പുറപ്പാടിനുള്ള വലിയ ഒരു ഒരുക്കത്തിലായിരുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. വെട്ടുക്കിളിയും കാട്ടുതേനുമായിരുന്നു ഭക്ഷണം എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. മരുഭൂമിയിൽ വെട്ടുക്കിളിയും കാട്ടുതേനും അവൻ ഭക്ഷിച്ചു എന്നുകൊണ്ട് മനസ്സിലാക്കുക, അവൻ എപ്പോഴും കഴിച്ചുകൊണ്ടിരുന്നത് തിരുവചനമായിരുന്നു എന്നാണ്. വെട്ടുക്കിളി എന്നതുകൊണ്ട് മനസ്സിലാക്കേണ്ടത് സാത്താന്, പിശാചിന്, അല്ലെങ്കിൽ സർപ്പത്തിന് എതിരെയുള്ള ഒരു മറുമരുന്നായിട്ടാണ് കാണുക വെട്ടുക്കിളി. അതുപോലെ തന്നെ കാട്ടുതേൻ, നമുക്കറിയാം വചനം തേനിനേക്കാൾ മധുരിക്കുന്നതാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സൂചിപ്പിക്കുക. സ്നാപകൻ മരുഭൂമിയിൽ ഏകാന്തതയിൽ ദൈവത്തിൻ്റെ മുഖം ധ്യാനിച്ചുകൊണ്ട് ദൈവം നൽകിയ ഭക്ഷണം, ദൈവം വാ തുറന്ന് നൽകിയ ഭക്ഷണമാണ് സ്നാപകൻ കഴിച്ചിരുന്നത് എന്നുള്ളതാണ് ഇക്കാര്യമെല്ലാം സൂചിപ്പിക്കുന്നത്. അങ്ങനെ സ്നാപകൻ ആവശ്യപ്പെട്ടത് മനസ്സാന്തരപ്പെടാനായിട്ടാണ്. അവരവരുടെ വഴിക്ക് പോകുന്ന ആ പോക്ക്, ഈജിപ്തിലേക്കുള്ള ഇല്ലെങ്കിൽ മരണത്തിലേക്കുള്ള ആ പോക്ക് അവസാനിപ്പിക്കണം, ദൈവത്തിലേക്ക് തിരിയണം, മനസ്സാന്തരപ്പെടണം, ദൈവത്തിൻ്റെ ഹിതം നടപ്പാക്കപ്പെടണം. അങ്ങനെ സ്നാപകൻ ശക്തമായിട്ടുള്ള തൻ്റെ പ്രഘോഷണത്തിലൂടെ എല്ലാവരെയും മനസ്സാന്തരപ്പെടുന്നതായിട്ട് നമ്മൾ കാണുകയാണ്.
എല്ലാവരും പാപങ്ങൾ ഏറ്റുപറയുകയാണ്. വചനപ്രഘോഷണത്തിൻ്റെ ലക്ഷ്യം പാപങ്ങൾ തിരിച്ചറിയുക എന്നുള്ളതാണ്. സ്നാപകൻ തൻ്റെ ദൗത്യം നിർവഹിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സാന്തരമുണ്ടാവുകയാണ്. എല്ലാവരും പാപങ്ങൾ ഏറ്റുപറയുകയാണ്. പാപങ്ങൾ ഏറ്റ് പറഞ്ഞ് എല്ലാവരും ദൈവത്തിലേക്ക് തിരിയുന്ന ഒരു സാഹചര്യത്തിലാണ് ഈശോ തന്നെ. ഈശോ ദൈവപുത്രനാണ്, വചനമാണ്, നീതിമാനാണ്, നിഷ്കളങ്കനാണ്, പാപം ലവലേശമില്ലാത്തവനാണ്. അവൻ എന്തിനാണ് സ്നാപകന്റെ മാമുദീസ സ്വീകരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ചോദ്യമാണ്. എന്നാൽ ഈശോ പറയുന്ന മറുപടിയിൽ എല്ലാമുണ്ട്. അങ്ങനെ സകല നീതിയും പൂർത്തിയാകട്ടെ. നീതി എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ ഹിതം ആണ്, പിതാവിൻ്റെ ഹിതമാണ്. പുത്രൻ പാപികളുടെ ഇടയിൽ പാപികളുടെ ഒപ്പം നിൽക്കണം. പാപികളുടെ മാമുദീസ അവൻ സ്വീകരിക്കണം. പാപം ഇല്ലാത്തവൻ പാപികളോടൊപ്പം മുങ്ങുന്നത് ഈ പാപികളുടെ പാപം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. പാപങ്ങളെ ഏറ്റുപറയുന്ന എല്ലാവരുടെയും പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ ജോർദാൻ നദിയിൽ മുങ്ങുന്നത്. പിന്നീട് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട് യോഹന്നാന്റെ ആ വിളി നിരസിക്കുമ്പോൾ ജ്ഞാനത്തിൻ്റെ പ്രവൃത്തിക്കെതിരായിട്ടാണ് ആളുകൾ നിൽക്കുന്നതെന്ന്. അതായത് ഒരാള് ഇങ്ങനെ മനസാന്തരത്തിനുള്ള വിളി നൽകുന്നു, വേറൊരാള് ഡാൻസിനുള്ള വിളി നൽകുന്നു. സ്നാപകന്റെയും ഈശോയുടെയും ശുശ്രൂഷകള് ഒന്നിച്ചു പോകുന്നതാണ് എന്നുള്ളതിൻ്റെ സൂചനയാണ് അവിടെ നൽകുക. സ്നാപകന്റെ ഈ മാമുദീസ, പാപികളുടെ ഈ മാമുദീസയിൽ ഈശോ പങ്കുചേരുന്നത് എല്ലാവരുടെയും പാപങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അതിലൂടെ ഈശോ എല്ലാവരുടെയും പാപങ്ങൾ വഹിച്ചുകൊണ്ട് ഗാഗുൽത്തായിലേക്കാണ് നീങ്ങുന്നത്. ജോർദാനെയും ഗാഗുൽത്തായെയും കാൽവരിയെയും വേർപെടുത്തി കാണാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഒന്ന് മറ്റൊന്നിനെ കൂടുതലായിട്ട് പ്രകാശിപ്പിക്കുകയാണ്, ഇല്ലെങ്കിൽ ഒന്ന് മറ്റൊന്നിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഇത് രണ്ടും ജോർദാനും കാൽവരിയും ഒന്നിച്ചു നിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ജോർദാൻ നദിയിൽ ഈശോ മുങ്ങി അവിടെ വന്ന് പാപങ്ങളെ ഏറ്റുപറഞ്ഞ എല്ലാവരുടെയും പാപങ്ങൾ വഹിച്ചുകൊണ്ട് ഈശോ കാൽവരിയിലേക്ക് നീങ്ങുകയാണ്. അവിടെ ആണ് യഥാർത്ഥത്തിൽ മാമുദീസ വളരെ കൃത്യമായിട്ട് സുവിശേഷ സമയം ഓർമ്മിപ്പിക്കുന്നത്. എനിക്കൊരു മാമുദീസ മുങ്ങുവാനുണ്ട്. യഥാർത്ഥ മാമുദീസ കാൽവരിയിലെ കുരിശിലാണ് ഈശോ മുങ്ങുന്നത്. ഈ ഒരു മാമുദീസയിലൂടെയാണ്, കാൽവരിയിലെ മാമുദീസയിലൂടെയാണ് പാപപരിഹാരം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ സ്വർഗം അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ സ്വർഗം തുറക്കപ്പെടുന്നത് ദൈവപുത്രന്റെ മുമ്പിലാണ്, മനുഷ്യപുത്രനായ നസറായനായ ഈശോയുടെ മുമ്പിലാണ്. നസറായനായ ഈശോയില് മാമുദീസ മുങ്ങുന്ന എല്ലാവർക്കും ഈശോയുടെ ജീവിതത്തിൽ സംഭവിച്ച, അതായത് ജോർദാനിൽ സംഭവിച്ച കാര്യം, താബോറിൽ സംഭവിച്ച കാര്യം, ഗാഗുൽത്തായിൽ സംഭവിച്ച കാര്യങ്ങളെല്ലാം അവർക്കും ലഭിക്കുകയാണ്. ഈശോയിൽ മാമുദീസ മുങ്ങുന്ന ഓരോരുത്തർക്കും ഈശോയുടെ മുമ്പിലെ സ്വർഗം തുറക്കപ്പെടുന്നു. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ ഇറങ്ങി വരികയാണ്. പ്രാവ് എന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു പ്രതീകമാണ്. ഒരു പക്ഷിയെപ്പോലെ പറന്നു നടക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മെ സ്വതന്ത്രരാക്കുന്ന വലിയ ഒരു പ്രതീകമാണ് പ്രാവ്. അപ്പോഴ് പാപങ്ങൾക്കെല്ലാം ഈശോ പരിഹാരം ചെയ്യുമ്പോൾ അതുവരെ അടഞ്ഞിരുന്ന സ്വർഗം തുറക്കപ്പെടുകയാണ്. മനുഷ്യപുത്രനായ നസ്രായനായ ഈശോയുടെ മുമ്പില് നസ്രായനായ ഈശോയുടെ ഭാഗമാകുന്ന, അതായത് യഥാർത്ഥ ദൈവപുത്രനില് മാമുദീസ വഴി ദൈവമക്കളായി തീരുന്ന എല്ലാവരുടെയും മുമ്പില് സ്വർഗം തുറക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ പിതാവിൻ്റെ സ്വരം,
പിതാവെന്താണ് പറയുന്നത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, എൻ്റെ ഹിതം നടപ്പാക്കുന്ന പുത്രൻ. ഞാൻ എന്താണോ ചെയ്യാനായിട്ട് ആഗ്രഹിച്ചത്, ഞാൻ എന്താണോ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്, അത് എൻ്റെ പുത്രൻ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കുകയാണ്. എൻ്റെ ഹിതമാണ് അവൻ നടപ്പാക്കിയിരിക്കുന്നത്. അത് തന്നെയാണല്ലോ ഈശോ സ്നാപകനോടും പറയുന്നത്. ഇപ്പോൾ ഇത് സംഭവിക്കട്ടെ, അങ്ങനെ സർവ നീതിയും പൂർത്തിയാകട്ടെ എന്ന്, പിതാവിൻ്റെ ഹിതം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടട്ടെ എന്ന്. ഈ ജോർദാന്റെ ചൈതന്യം, കാൽവരിയുടെ ചൈതന്യം, അത് ഉൾക്കൊള്ളുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ, ദൈവത്തിൻ്റെ ഹിതത്തിന് വിരുദ്ധമായിട്ടുള്ള എല്ലാം, അതിനുള്ള പരിഹാരം നസ്രായനായ ഈശോയാണ്. പിതാവിൻ്റെ ഹിതം അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിച്ചുകൊണ്ട് ഈശോ നടപ്പാക്കി. അതിലൂടെ എല്ലാവർക്കും മക്കളാകാനായിട്ട്, ദൈവമക്കളാകാനായിട്ട് എല്ലാവർക്കും സഹോദരരാകാനായിട്ട് സാധിക്കുകയാണ്. പിതാവിൻ്റെ മക്കള് നസ്രായനായ ഈശോയുടെ സഹോദരരാകാനായിട്ട് സാധിക്കുകയാണ്. യഥാർത്ഥത്തിൽ സ്നാപകൻ സഭയുടെ പ്രതീകമാണ്. അതുപോലെ തന്നെ നമ്മുടെ കുർബാനക്രമത്തിൽ നോക്കുകയാണെങ്കിൽ വചന ശുശ്രൂഷയുടെ പ്രതീകമാണ്. ഈ വചന ശുശ്രൂഷയിലൂടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ പാപങ്ങൾ എന്താണെന്ന്. ആ പാപങ്ങളെല്ലാം നമ്മൾ അംഗീകരിക്കും. പാപത്തിനെതിരെ ശക്തമായിട്ടുള്ള ദൈവക്രോധം പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ പാപികൾക്ക് പാപമോചനമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പാപത്തിനെതിരെ യാതൊരു ദാക്ഷിണ്യവുമില്ല. പാപത്തിനെതിരെ ശക്തമായിട്ടുള്ള ഒരു വിധിയാണ് കർത്താവ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ പാപിക്ക് ഈ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ പാപമോചനം ലഭിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സദ്വാർത്ത തന്നെ. അപ്പോൾ നമ്മുടെ കുർബാനയിൽ ഈ വചന ശുശ്രൂഷ, അത് സ്നാപകൻ്റെ ശുശ്രൂഷയാണ്. ഈ ശുശ്രൂഷ അതിൻ്റെ പൂർണ്ണതയിൽ നിർവഹിക്കപ്പെടുമ്പോൾ ഈശോയുടെ ആ മാമുദീസ, ഈശോ നൽകുന്ന എന്താണ്? അഗ്നിയും ആത്മാവുമാണ് നൽകുന്നത്. നമുക്കറിയാം കുർബാന യുടെ ശുശ്രൂഷയാണത്, അപ്പത്തിൻ്റെ ശുശ്രൂഷയാണത്. ഈ വചന ശുശ്രൂഷയിലൂടെ പാപങ്ങൾ തിരിച്ചറിയുകയും അതുപോലെ തന്നെ കുമ്പസാരം എന്ന കൂദാശയിലൂടെ നമ്മൾ ഈ കുദാശ, ഈ ഒരു ശുശ്രൂഷ അതിൻ്റെ പൂർണ്ണതയിൽ ആകുമ്പോൾ നമുക്ക് അഗ്നിയുടെ അഭിഷേകം, ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കുകയാണ്. നിന്നിൽ നിന്ന് ഞാൻ മമദിസ സ്വീകരിക്കേണ്ടിയിരിക്കെ, ഈശോ നൽകുന്ന മമദിസ എന്താണ്? അത് അഗ്നിയുടെ മമദിസയാണ്, വചനത്തിൻ്റെ അതുപോലെ തന്നെ ആത്മാവിൻ്റെ അഭിഷേകമാണ്. ഇതാണ് നമുക്ക് ലഭിക്കുന്നത്. സ്നാപകൻ്റെ ശുശ്രൂഷയുണ്ട് ഓരോ കുർബാനയിലും, അതുപോലെ തന്നെ ഈശോയുടെ മമദിസ ഉണ്ട്. അഗ്നി നമുക്കറിയാം, ബലിപീഠത്തുനിന്നുള്ള അഗ്നി, അത് വിശുദ്ധ കുർബാനയാണെന്ന് നമുക്ക് വിശുദ്ധഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ കുർബാനയിൽ നമ്മൾ കേൾക്കുന്ന വിശുദ്ധ കുർബാന സ്വീകരിക്കുകയും പരിശുദ്ധാത്മാവിനാൽ പൗത്രീകരിക്കപ്പെടുകയും ചെയ്യാമെന്ന്. കുർബാന സ്വീകരിക്കുമ്പോൾ ആ കുർബാനയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ആത്മാവിനെ സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. നമുക്ക് ഇന്നത്തെ വായനയിലൂടെ, ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ, അതുപോലെ തന്നെ ഈ തിരുനാളിൻ്റെ ചൈതന്യം എല്ലാം അതിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാനായിട്ട് സ്വീകരിക്കാനായിട്ട് സാധിക്കട്ടെ. ഈശോയോടുള്ള വലിയ ഒരു നന്ദി നമുക്കുണ്ടാവണം. ഈശോയോടുള്ള വലിയ ഒരു കൃതജ്ഞത നമുക്കുണ്ടാവണം. നമുക്ക് നമ്മുടെ കുറിച്ചുള്ള സത്യം എന്താണ്? നമ്മൾ മനുഷ്യരാണ്, സൃഷ്ടികളാണ്, പാപികളാണ്. അതുകൊണ്ടാണല്ലോ ഈ പാപത്തിൻ്റെ ഫലമായിട്ടുള്ള മരണത്തിൻ്റെ പ്രതീകമാണ് ഈ ജലം എന്ന് പറയുന്നത്. ജലത്തിൽ മുങ്ങുക, നമുക്കറിയാം ആദിയിൽ തന്നെ കാണുന്നുണ്ട്, ഒരു ക്യാവോസിൻ്റെ ഒരു പ്രതീകമാണ് ഈ വെള്ളം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പാപത്തിൻ്റെ ശിക്ഷയായിട്ട് വെള്ളപ്പൊക്കമെല്ലാം ഉണ്ടായതായിട്ട് നമ്മൾ ചിലന്തത്തിൽ കാണുന്നുണ്ട്. അപ്പോഴേ വെള്ളത്തിൽ മുങ്ങി എന്നുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ്റെ ആ സത്യം. മനുഷ്യൻ്റെ സത്യം എന്താണ്? അവൻ പാപിയാണ്, പാപി മരിക്കുന്നു. അപ്പോഴേ ആ മനുഷ്യൻ്റെ യഥാർത്ഥത്തിലേക്ക്, പാപിയുടെ യഥാർത്ഥത്തിലേക്ക് അനുസരണക്കേട് കാണിച്ച ആ മനുഷ്യവർഗത്തിൻ്റെ ആ സത്യത്തിലേക്ക് ഈശോ സത്യം തന്നെയായ, വിശുദ്ധി തന്നെയായ, ജീവനായ ഈശോ വന്ന് മുങ്ങുന്നു. അപ്പോഴേ നമ്മൾ നമ്മുടെ മാമോദിസയുടെ എല്ലാം
വലിയ യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട് എന്ന് നമ്മൾക്കറിയാം. പൗലോസ് പറയുന്നുണ്ട്, നമ്മൾ മുങ്ങുമ്പോഴേ, നമ്മൾ വെള്ളത്തിൽ മുങ്ങി നമ്മളോട് തന്നെ മരിച്ചു കഴിയുമ്പോഴേ, നമ്മൾ ഉയർക്കുമ്പോഴേ നമ്മൾ ദൈവപുത്രനായിട്ട് തീരുകയാണ്. പാപരഹിതമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. അതുപോലെ തന്നെ നിത്യ ആരാധന ക്രമം വളരെ മനോഹരമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. മിസ്റ്ററി ഓഫ് ഫെയ്ത്ത്, വിശ്വാസത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത് ഈശോയുടെ മരണവും ഉത്ഥാനവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അർപ്പിക്കുന്ന ഓരോ കുർബാനയിലും, നമ്മൾ വായിക്കുന്ന ഓരോ തിരുവചനത്തിലും ഈ വിശ്വാസത്തിന്റെ രഹസ്യത്തിൽ ഉൾച്ചേർന്നുകൊണ്ടായിരിക്കണം നമ്മൾ എല്ലാ വചനത്തെയും കാണേണ്ടത്, ഓരോ കൃതാശയെയും കാണേണ്ടത്. ഈശോയുടെ മരണം ഉത്ഥാനം, അതുപോലെ തന്നെ ഈ മരണവും ഉത്ഥാനവും നമ്മൾ ആഘോഷിക്കുന്നത് കർത്താവിന്റെ രണ്ടാം വരവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. വി പ്രൊക്ലെയിം ഹിസ് ഡെത്ത് ആൻഡ് വി അനൗൺസ് ഹിസ് റിസറക്ഷൻ അണ്ടിൽ ഹിസ് കമ്മിങ്. അവൻ്റെ മഹത്വപൂർണ്ണമായിട്ടുള്ള രണ്ടാമത്തെ വരവ് വരെയാണ് ഈ വിശുദ്ധ കുർബാന. ഇതെല്ലാം നമ്മുടെ കുർബാനയിലുള്ളതാണ്. കർത്താവിൻ്റെ മഹത്വപൂർണ്ണമായ രണ്ടാമത്തെ ആഗമനം വരെയാണ് ഈശോയുടെ മരണ ഉത്ഥാനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഈ കുരിശ് സൂചിപ്പിക്കുന്നത് അതുതന്നെയാണ്, ക്രൂശിതനും ഉത്ഥിതനുമായ കർത്താവ് മാർ ശ്രീവ. ഇതെല്ലാം എല്ലാ കാര്യങ്ങളും ഈ ഒരു രണ്ട് കാര്യങ്ങളിലേക്ക്, കുരിശിലേക്കും അതുപോലെ തന്നെ കുരിശിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ ആത്മാവിലേക്കും ചുരുങ്ങുകയാണ്. മാർ എന്ന് പറയുമ്പോൾ കർത്താവ്, കുരിശ് എന്ന് പറയുമ്പോൾ ക്രൂശിതൻ, ക്രൂശിതനും ഉത്ഥിതനുമായ കർത്താവ് എന്നാണ് മാർ ശ്രീവ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം കർത്താവ് ആത്മാവാണ്, കർത്താവിനോട് സംയോജിക്കുന്ന വ്യക്തി അവിടുത്തോട് ചേർന്ന് ഏക ആത്മാവായിട്ട് തീരുന്നു എന്നുള്ള കാര്യം. ഇങ്ങനെ ഒത്തിരിയേറെ യാഥാർത്ഥ്യങ്ങൾ ഈ ധനഹാ തിരുനാളിൽ നമുക്ക് ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഇതെല്ലാം സ്വീകരിച്ചുകൊണ്ട് ഈശോയുടെ വലിയ നന്ദി, നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്ത ഈശോയുടെ നന്ദി, സ്തുതി, ആരാധന, മഹത്വം, അതാണല്ലോ യൂക്കറിസ്റ്റ്. ഈ യൂക്കറിസ്റ്റിക് സെലിബ്രേഷൻ തന്നെ ഈശോയുടെ വലിയ നന്ദിയും പ്രകൃതിയും ആരാധനയുമാണെന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ഈ വിളിയിൽ സജീവമായിട്ട് പങ്കുചേരാം.